ഹലോ, വെൽക്കം. ഈ വീഡിയോയിൽ നമുക്ക് ഗൂഗിൾ മീറ്റ് യൂസ് ചെയ്യുന്ന ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നത്തിനെ പറ്റി ചർച്ച ചെയ്യാം. അതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നോക്കാം. ഓഡിയോ പ്രോബ്ലം ആണ് പറയുന്നത്. ഗൂഗിൾ മീറ്റ് സ്റ്റാർട്ട് ചെയ്ത് ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ടീച്ചറുടെ സൗണ്ട് മൈക്രോഫോൺ വഴി കേൾക്കാം. പക്ഷേ ടീച്ചർ പ്ലേ ചെയ്യുന്ന വീഡിയോ, ഇങ്ങനൊരു വീഡിയോ പ്ലേ ചെയ്യുകയാണെങ്കിൽ അത് കേൾക്കാൻ പറ്റില്ല. അതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നോക്കാം. ഈ ഓപ്ഷൻ ചെയ്യേണ്ടത് പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടീച്ചറുടെ പി സിയിലാണ്. ഇപ്പോൾ കുട്ടി വേറെ എന്തെങ്കിലും തിരിച്ചെന്തെങ്കിലും പ്രസൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയും ഈ ഓപ്ഷൻ ഓക്കെ ആക്കണം, എന്നാലേ ടീച്ചർക്ക് ഇങ്ങോട്ട് കേൾക്കാൻ പറ്റുള്ളൂ. ആദ്യമായിട്ട് നമ്മളൊരു സ്റ്റാർട്ട് മീറ്റിംഗ് കൊടുക്കുമ്പോൾ പ്രധാനമായിട്ടും ഇതൊക്കെ ഏതാണ്ട് ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് മൈക്രോഫോൺ എങ്ങനെയാണ് അലോ ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെയുള്ളത്. ഇവിടെ എലോ എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, അത് മൈക്രോഫോൺ അലോ ചെയ്യുക. ക്യാമറ ഉണ്ടെന്ന് വെച്ചാൽ ക്യാമറയും അലോ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ജോയിൻ നൗ കൊടുക്കുക. എന്നിട്ട് ഇവിടെ ഓപ്ഷൻസ് ഉണ്ട്. ഈ ഓപ്ഷൻസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റിങ്സ് ഉണ്ട്. സെറ്റിങ്സിൽ ഇവിടെ മൈക്രോഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, ഓഡിയോൻ്റെ. ഇതിലൊരു ഡ്രോപ്പ് ഡൗൺ മെനു ഉണ്ട്. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഗൂഗിൾ മീറ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓഡിയോ ഡിവൈസസ് ഇതിൽ കാണിക്കും. അതിൽ ഇപ്പോൾ ഡീഫോൾട്ടായി കിടക്കുന്നത് മൈക്രോഫോൺ റിയൽ ടെക് ഹൈ ഡെഫിനിഷൻ ഓഡിയോ. പല കമ്പ്യൂട്ടറിലും പല പേരുകളായിരിക്കും, അത് ബ്രാൻഡ് അനുസരിച്ച്. റിയൽ ടെക് ആണ് കോമൺ ആയിട്ടുണ്ടാകുന്ന ഒരു ഓഡിയോ. സോ ഡീഫോൾട്ടായിട്ട് ഇതാണ് കിടക്കുന്നത്. സോ നമ്മൾ അത് സെലക്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. പക്ഷേ ഇവിടെ എന്താണ് മിസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പി സി യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണ് കൂടുതൽ ഇത് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുള്ളത്. ചില ലാപ്ടോപ്പുകളിൽ ഞാൻ പറയാൻ പോകുന്ന ഓപ്ഷൻ ചിലപ്പോൾ ഉണ്ടാവില്ല. അത് ഓൾറെഡി ഓട്ടോമാറ്റിക്കലി അതിലുണ്ടാവും. ഇപ്പോൾ ഈ ഒരു ഡീഫോൾട്ട് മൈക്രോഫോൺ റിയൽ ടെക് ഹൈ ഡെഫിനിഷൻ ഓഡിയോ വെച്ചിട്ട് നമ്മൾ ക്ലാസ് എടുക്കുകയാണെങ്കിൽ, നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോ പ്ലേ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കേൾക്കില്ല. ഓക്കെ, നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പ്രസൻറ്റ് നൗ കൊടുക്കുന്നു. എൻ്റയർ സ്ക്രീൻ സെലക്ട് ചെയ്തു, ഷെയർ കൊടുത്തു. പ്രസൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ പ്ലേ ചെയ്യണം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ട്. ഹെഡ്ഫോൺ വെച്ച് കാരണം എനിക്ക് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ലെന്ന് വിചാരിക്കുന്നു. ഇത് എങ്ങനെ സോൾവ് ചെയ്യാം? ഇത് സോൾവ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇരിക്കുന്നത് നമ്മളുടെ ഗൂഗിൾ മീറ്റിലല്ല. അതാദ്യം നോക്കാം. നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വിൻഡോസ് 10 ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. 10ൻ്റെ ആൾക്കാർക്കാണ് കൂടുതൽ ഇത് ഉണ്ടാവുക. 7 യൂസ് ചെയ്യുന്ന ആൾക്കാർക്കുള്ളത് ഓപ്ഷൻ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ 10 ആണ് എങ്കിൽ റൈറ്റ് സൈഡിൽ ഇവിടെ സ്പീക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ സ്പീക്കേഴ്സിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ അവിടെ കണ്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇങ്ങനെ ഷോ ഹിഡൻ ഐക്കൺസ് എന്ന് പറയുന്ന ഒരു ഐക്കൺ ഉണ്ട്, ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനുള്ളിൽ കാണാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ കണ്ടില്ലെങ്കിൽ അപ്പോൾ സ്പീക്കേഴ്സ് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ സൗണ്ട് സെറ്റിങ്സ് കൊടുക്കുക. ഓപ്പൺ സൗണ്ട് സെറ്റിങ്സ് വരുമ്പോൾ നമ്മൾ ഇൻപുട്ട് ഡിവൈസസ് നോക്കുമ്പോൾ മൈക്രോഫോൺ മാത്രമേ ഇതിൽ ഉള്ളൂ. മാനേജ് സൗണ്ട് ഡിവൈസസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഔട്ട്പുട്ട് ഡിവൈസ് സ്പീക്കർ എന്ന് പറയുന്നത് കാണാം. ഇൻപുട്ട് ഡിവൈസിൽ മൈക്രോഫോൺ ഡിറ്റക്റ്റ് ആണ്. അടിയിലായിട്ട് ചില കമ്പ്യൂട്ടറുകളിൽ ചിലപ്പോൾ ഡിസേബിൾഡ് എന്ന് കാണിക്കും. ഓക്കെ, ഈ ഡിസേബിൾഡ് എന്ന് പറയുന്ന സെക്ഷനിൽ അണ്ടറിൽ കാണുന്നതാണ് സ്റ്റീരിയോ മിക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഈ സ്റ്റീരിയോ മിക്സ് ആണ് ഈ പ്രശ്നത്തിന് പ്രധാന കാരണം. ഇത് ഡിസേബിളായി കിടക്കുകയാണ്. ഇത് നമ്മൾ എനേബിൾ ചെയ്യണം. എനേബിൾ ചെയ്തു, എന്നിട്ട് ക്ലോസ് ചെയ്യാം. ഇനി വന്നിട്ട് ഒന്ന് റീഫ്രഷ് ചെയ്യുക, അല്ലെങ്കിൽ വേണമെങ്കിൽ ആദ്യമേ തന്നെ പോയിട്ട് ഈ ഓപ്ഷൻ ചെയ്തതിന് ശേഷം നമുക്ക് ഗൂഗിൾ മീറ്റ് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഓക്കെ, സോ വീണ്ടും ഗൂഗിൾ മീറ്റിൻ്റെ ഓപ്ഷനിലേക്ക് വന്നിട്ട് സെറ്റിങ്സ് എടുത്തിട്ട് നോക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് കാണുന്നത് സ്റ്റീരിയോ മിക്സ് എന്ന് പറയുന്നത് അവിടെ വന്നിട്ടുണ്ട് മൈക്രോഫോണിൽ. ഇത് വന്നിട്ടില്ലെങ്കിൽ കൂടി ഒന്ന് ഡ്രോപ്പ് ഡൗൺ മെനു ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡീഫോൾട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ മൈക്രോഫോൺ ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് സ്റ്റീരിയോ മിക്സ് എന്ന് പറയുന്നത് ഇട്ടതിന് ശേഷം ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തിട്ട്
പ്രസൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുക. പ്രസൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പ്രസൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മോഡേൺ പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ നമുക്ക് കാണിക്കണം. Newland's law of octaves and Mendeleev's periodic table. Here we are going to look at the modern periodic table. കേട്ടോ, ഇപ്പോൾ വീഡിയോ കേൾക്കുന്നില്ലേ? ഇപ്പം ഇങ്ങനെ കേൾക്കുകയാണെങ്കിൽ പ്രസൻറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് ഇത് കേൾക്കാൻ പറ്റും. ഇനി വേറൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ സൗണ്ട് കുറച്ച് അധികമായിരിക്കും, നമ്മളുടെ സൗണ്ട് കുറച്ച് കുറവായിരിക്കും. അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ യൂട്യൂബ് വീഡിയോയിൽ ഇവിടെ വോളിയം കുറയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, വോളിയം കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് കൂട്ടാനുള്ളതും കുറയ്ക്കാനുള്ളതും. അപ്പോൾ ഈ ഒരു പാനൽ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോൻ്റെ വോളിയം ഒന്ന് കുറച്ചിട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളുടെ വോയിസും ആ വീഡിയോയും ഏതാണ്ട് ഒരേ ലെവലിൽ നിൽക്കുന്ന ഒരു ലെവലിൽ നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാം. നമ്മളെ രണ്ട് സൗണ്ടും, പി സിയിലെ സൗണ്ടും നമ്മളുടെ മൈക്രോഫോണിൻ്റെ സൗണ്ടും. അതുപോലെ തന്നെ ഈ ഒരു ഓപ്ഷൻ വേറെ ചെയ്യാവുന്നത് ഈ സ്പീക്കർ എന്ന് പറയുന്ന ഇതിലേക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ വോളിയം മിക്സർ എന്ന് പറയുന്നത് എടുക്കാം. അപ്പോൾ അതിൽ ക്രോം എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ പെർട്ടിക്കുലറായിട്ട് ക്രോമിൻ്റെ തന്നെ സൗണ്ട് കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് സ്പീക്കർ കുറയ്ക്കുകയാണെങ്കിൽ എൻറ്റയർ സൗണ്ട് കുറയും. അതുപോലെ തന്നെ സിസ്റ്റം സൗണ്ട് കുറയ്ക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റീരിയോ മിക്സറിൻ്റെ സൗണ്ട് ഇല്ലേ, അത് കുറഞ്ഞിരിക്കും. സിസ്റ്റം സൗണ്ട് ഇങ്ങനെ മ്യൂട്ടല്ല എന്ന് എപ്പോഴും നോക്കണം. സിസ്റ്റം സൗണ്ട് മ്യൂട്ടായെങ്കിൽ സ്റ്റീരിയോ മിക്സ് വർക്ക് ചെയ്യില്ല. അപ്പോൾ സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്ന സൗണ്ടുകൾ കേൾക്കില്ല. സോ അത് അൺമ്യൂട്ട് ചെയ്യണം. മ്യൂട്ട് അല്ലെങ്കിൽ റെഡ് കണ്ടാൽ മ്യൂട്ടാണ്, അൺമ്യൂട്ട് ചെയ്യുക. നെക്സ്റ്റ് ഉള്ളത് ഗൂഗിൾ ക്രോം. ഗൂഗിൾ ക്രോമിൻ്റെ സൗണ്ട് ഒന്ന് കുറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കേൾക്കുന്ന സൗണ്ടുകൾ കുറയും. ഇതേ ഫംഗ്ഷൻ തന്നെ, അതായത് യൂട്യൂബിൻ്റെ വീഡിയോൻ്റെ ഫംഗ്ഷൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്ന അതേ ഫംഗ്ഷൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ സൗണ്ട് എങ്ങനെയാണ് ശരിയാക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഗൂഗിൾ മീറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പിന്നെ വീഡിയോ ഒക്കെ പ്ലേ ചെയ്യുമ്പോൾ എല്ലാതും കറക്റ്റ് ആവും. ഇതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം മാത്രം ഇത് ചെയ്താൽ മതിയാവും. അതായത് ഈ സെറ്റിങ്സിൽ പോയിട്ട് നമ്മൾ ചെയ്യുന്നത് സൗണ്ട് സെറ്റിങ്സ്. സോ ഈ സൗണ്ട് സെറ്റിങ്സ് ആണ് നമ്മളുടെ ഡിവൈസസ് ആണ് നമ്മളുടെ യൂസ് ചെയ്യുന്നതെന്ന് കാണിക്കുന്നത്. ഇനി ലാപ്ടോപ്പുകളിലാണ്. ലാപ്ടോപ്പുകളിൽ ഇതുപോലെ തന്നെ സ്റ്റീരിയോ മിക്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ചെക്ക് ചെയ്യുക. ചില ലാപ്ടോപ്പുകളിൽ കണ്ടിട്ടുള്ളത് സ്റ്റീരിയോ മിക്സ് കാണില്ല. ബൈ ഡിഫോൾട്ട് അത് യൂസ് ചെയ്യുന്ന അതേ ഡിവൈസ് തന്നെ നമ്മളുടെ രണ്ട് സൗണ്ടും, മൈക്രോഫോണിൻ്റെ സൗണ്ടും പിന്നെ പി സിയിലുള്ള സൗണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വരും. പിന്നെ ഇഷ്യൂസ് ഉണ്ടാകുന്നത് ചില ലാപ്ടോപ്പുകളിലും അല്ലെങ്കിൽ കമ്പ്യൂട്ടറുകളിലും ഡ്രൈവറുകൾ കറക്റ്റ് ആവാത്തതിൻ്റെ പ്രശ്നമാണ്. അത് ഒരു ടെക്നീഷ്യനെ വിളിപ്പിച്ചിട്ട് ഡ്രൈവർ അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈവർ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്താൽ റെഡിയാവും. ഇത്രയാണ് ഇതിനൊക്കെ സംബന്ധിച്ച് പറയാനുള്ളത്. ഓഡിയോ പ്രോബ്ലംസ് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് സൗണ്ട് മിക്സ് ചെയ്യുക എന്നുള്ളത്. സ്റ്റീരിയോ മിക്സ് ആണ് അതിൻ്റെ ആൻസർ. അത് എനേബിൾ ചെയ്താൽ വർക്ക് ചെയ്യും. ഓക്കെ, താങ്ക് യു.